നമസ്കാരം. റാഫ് ടോക്ക് മലയാളത്തിലേക്ക് അവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാൻ സൂപ്പർ ജയൻസും തമ്മിലുള്ള കളി നാളെയാണ്. ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കുമ്പോൾ മോഹൻ ബഗാൻ സൂപ്പർ ജയൻസിൻ്റെ താരങ്ങളിൽ നേരത്തെ റെഡ് കാർഡ് കിട്ടിയ ആരൊക്കെ മിസ്സിംഗ് ആവും എന്നുള്ളൊരു ചോദ്യം പല ആരാധകരുടെയും മനസ്സിലുണ്ട്. അത്തരം ചോദ്യങ്ങൾ ചില കമൻറ്റുകളിൽ കാണുന്നുമുണ്ട്. ഡയറക്ടർ റെഡല്ലേ, അപ്പോൾ രണ്ട് കളി മിസ്സാവില്ലേ, ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ അവർക്ക് ചിലർക്ക് കഴിയുമോ എന്നൊക്കെ ചോദ്യം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വ്യക്തതയിലേക്കാണ് നമ്മൾ പോകുന്നത്. നോക്കുക, മുംബൈ സിറ്റി എഫ് സി വേഴ്സസ് മോഹൻ ബഗാൻ മത്സരത്തിൽ മൂന്ന് മോഹൻ ബഗാൻ താരങ്ങൾക്കാണ് റെഡ് കാർഡ് ലഭിച്ചിരുന്നത്. ആശിഷ് റായി, ലിസ്റ്റൺ കൊളാക്കോ, അതുപോലെ യൂസ്റ്റെ എന്നിവർക്കാണ് ലഭിച്ചിരുന്നത്. ഇതിൽ ലിസ്റ്റൺ കൊളാക്കോയുടെ കാര്യത്തിൽ അദ്ദേഹത്തിനാണ് കൂടുതൽ ബാൻ കൊടുത്തിട്ടുള്ളത്. മറ്റ് താരങ്ങൾക്ക് ഒറ്റ മത്സരത്തിലെ ബാനാണ്. അത് കൃത്യമായിട്ട് നേരത്തെ തന്നെ മാർക്കസ് മുർഹുലാവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എ എഫ് എഫ് ഡിസിപ്ലിനറി കമ്മിറ്റി ഹാസ് ഹാൻഡഡ് ലിസ്റ്റൺ കൊളാക്കോ എ ഫോർ മാച്ച് ബാൻ. എന്നിട്ട് മറ്റ് താരങ്ങളുടെ കാര്യത്തിൽ ഒരു മത്സരത്തേക്കുള്ള അതേഴ്സ് വിൽ ഹാവ് വൺ മാച്ച് സസ്പെൻഷൻ എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ കളിക്ക് ശേഷം, മോഹൻ ബഗാൻ വേഴ്സസ് മുംബൈ സിറ്റി എഫ് സി മത്സരത്തിന് ശേഷം, പിന്നെ ഒരു കളി ഓൾറെഡി മോഹൻ ബഗാൻ കളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവർ എഫ് സി ഗോവക്കെതിരെ കളിക്കുകയും നല്ല വൃത്തിക്ക് തോൽക്കുകയും ചെയ്തു. 4-1 തോറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി ആ ഒരു സസ്പെൻഷൻ അവിടെ കഴിഞ്ഞിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം ക്ലാരിറ്റിക്ക് വേണ്ടി വീണ്ടും ചിലർ മാർക്കസ് മർഹുലാവോയോട് ഇതേ ചോദ്യം ചോദിക്കുകയുണ്ടായി. ആ ചോദ്യത്തിനുള്ള മറുപടിയിലും അദ്ദേഹം ഇത് എടുത്തു പറയുന്നുണ്ട്, ഈ രണ്ട് താരങ്ങളും അവൈലബിൾ ആണ്. ഈസ് ഹെക്ടർ യൂസ്റ്റെ ആൻഡ് ആശിഷ് റായ് അവൈലബിൾ ഫോർ മാച്ച് അഗെയിൻസ്റ്റ് കെ ബി എഫ് സി എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിന് മറുപടി, യെസ് ബോത്ത് ആർ അവൈലബിൾ ഫോർ ദി നെക്സ്റ്റ് ഗെയിം എന്ന് അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ചുരുക്കത്തിൽ ഈ താരങ്ങൾക്ക് ഒറ്റ മത്സരത്തിൽ ബാനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കും. അതേസമയം ലിസ്റ്റൺ കൊളാക്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അദ്ദേഹത്തിന് ബാനുണ്ട്, അദ്ദേഹം കളിക്കാനുണ്ടാവില്ല എന്ന കാര്യം മനസ്സിലാക്കുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുവത്താം.